ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശ്രായകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേദം ശ്രീചൈതന്യമനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വരൂപഗതാമഹ്യം ദദാതി സ്മൃതാമി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകൃജാതം സഗണരികുമാതാനിതം തം സജീവം സാദ്വൈതം സാവധൂതം ദർശനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपेश गोपिका कांता राधा कांता नमस्ते कृतकांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपास्तुतेव च पतितानं पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं नमामि भक्तशक्ति नित्यानन्दमहनवमी सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिरामने नमस्ते सरस्वती देवी गौरवाणि प्रचारयति विशेषशून्यवाद पाश्चात्यदेशधारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നലെ ബാക്കിയുള്ള മുകുന്ദമാല സ്തോത്രം നോക്കുന്ന അതിന് മുന്നേ ആയിട്ട് ശ്രീ ദാമോദരാഷ്ടകം ചെല്ലം മാതാജി ശോഭ മാതാജി ചൊല്ലിപ്പോ ജോയിൻ ചെയ്തില്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഓ, ശോഭ മാതാജി ജോയിൻ ചെയ്തിട്ടല്ലോ മാതാജി. ഗീതട്ടി മാതാജി ഇപ്പൊ ചൊല്ലുവോ? എന്റെ ലാസ്റ്റിലാ? ഗീതട്ടി മാതാജി ലാസ്റ്റ് ആണ് പ്രഭുജി. ശോഭ മാതാജിയാണ് ഫസ്റ്റ് കേട്ടോ. ജോയിൻ ചെയ്തില്ല മാതാജി. ശോഭ മാതാജി ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ. ശോഭ പ്രദീപ് മാതാജി. ശോഭ പ്രദീപ് അല്ല, ശോഭ. ഇല്ല മാതാജി ഒരു ജോയിൻ ചെയ്തില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ശോഭ പ്രദീപ് മാതാജി അല്ല, ശോഭ മാതാജിയാണ്. ശോഭ മാതാജി ജോയിൻ ചെയ്തിട്ടില്ല മാതാജി. എന്നാ പിന്നീട് കൊടുക്കാം കേട്ടോ. അല്ല, ശോഭ മാതാജി ജോയിൻ ചെയ്തിട്ടുണ്ട് പ്രഭുജി. കാണിക്കുന്നില്ലല്ലോ. എന്നാ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഞാനിവിടെ സ്ക്രീനിൽ കാണുന്നില്ല, അതുകൊണ്ടാണ്. അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലട്ടെ. നമോ ഭഗവതേ വാസുദേവായ ശ്രീ ദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രാജമാനം യശോദാഭിയോലുഖാലാധവമാനം പരാമൃഷ്ടമത്യന്തദോ ധൃത്യ ഗോപ്യാ രുദന്തം മുകുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാദംഗനേത്രം മുഗുശ്വാസകമ്പാത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവ ദാമോദര ഭക്തിഭക്തം ഇതി ദൃക്സോലീലാഭിർആനന്ദകുണ്ഡേ സ്വകോശം നിമഞ്ജന്തം അഖ്യാപയന്തം തുദീയേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമദസ്തം സദാ വൃത്തി വന്ദേ വരം ദേവമോക്ഷം േഷ്യാദീഹം ഇദം ദേവപൂർണാദ ഗോപാലബാലം സദാ മേ മനസ്യ വിരാസ്തം കിന്നേ ഇദം ദേ മുഖാംബോജം അത്യന്തനീലേർ വൃതം കുണ്ടലേ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ
മുഹുശുംബിതം ബിംബരക്താധരമേ മനസാ വിരാസ്താം അലം ലക്ഷലാഭേ. നമോ ദേവദാമോദര അനന്ത വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖ ജലാർത്തിമഗ്നം കൃപാദിഷ്ടിവൃഷ്ട്യാദി ദീനം ദദാനു ഗൃഹേണേശ. കേൾക്കാൻ പറ്റുന്നില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, മാതാജി ഔട്ടായി നെറ്റ്വർക്ക് പ്രശ്നം. ഓക്കെ. കൃപാദൃഷ്ടിവൃഷ്ട്യാദി ദീനം ബദാനോ ഗണേശമാമർണമെദർശിതുഷ്യാ കുബേരാത്മജോ ബദ്ധമുക്തൈവ യത് ത്വയാ മോചിതോ ഭക്തി ഭജൗ കൃതൗ ച തദാ പ്രേമ ഭക്തിം സോകമേ പ്രയശ. നമോ ശീഘ്രോ മേസ്തി ദമോദരേണ നമസ്തേസ്തു ദാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായാത വിശ്വസ്യ ദാംനേ. നമോ രാധികായേ തുര്യപ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ തുര്യപ്രിയായേ നമോ നന്ദലീലായ ദേവായ തുഭ്യം. നമോ രാധികായേ തുര്യപ്രിയായേ ലീലായ ദേവായ തുഭ്യം. दामोदराष्टकम की जय, प्रभुपाद की जय, गुरु महाराज जय, टाइगर। ഹരേ കൃഷ്ണ. നമുക്ക് മാതാജിക്ക് എന്തോ നെറ്റ്വർക്ക് പ്രശ്നമായിട്ട് ഔട്ടായി. അപ്പൊ അത് ബാക്കി ഞാൻ ചൊല്ലിയിനി കേട്ടോ. അപ്പൊ ആദ്യം എന്തോ ഒരു കൺഫ്യൂഷൻ വരാൻ കാരണം SHO അടിച്ചപ്പോൾ ശോഭപ്രതി മാതാജി കാണിക്കുന്നുണ്ട്. അതാ സ്പെല്ലിങ് SO അടിച്ചിട്ടാണ് മാതാജിക്ക് ഇരുന്നത് അല്ലെ. ഓക്കെ ഓക്കെ, നമുക്ക് ഇന്നലെ ബാക്കിയുള്ള മുകുന്ദമാല സ്തോത്രം നമുക്ക് ബാക്കി നോക്കാം. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീൻ കാണാവും മാതാജി. ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. കാണാം. ഇപ്പൊ മുകുന്ദമാല സ്തോത്രം നമ്മൾ ഇന്നലെ 17 ശ്ലോകങ്ങൾ എടുത്തു. 18 മുതലുള്ള ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് എടുക്കാം. അതില് പ്രധാനപ്പെട്ട ഒരു ശ്ലോകം, എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്നാല് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം, നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നു. അത് എല്ലാമാണ് ആ മന്ത്രം എന്നുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും ഓരോരാൾക്കാർക്കായി ചൊല്ലാം. പിന്നെ അത് ചൊല്ലുന്നത് 31-ാമത്തെ ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകലൗപനിഷത് വാക്യ സംഭൂജ മന്ത്രം സംസാരേച്ഛതമന്ത്രം സമുചിതാതമസംഗനിര്യാണമന്ത്രം സർവൈശൈര്യൈകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സംത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യമന്ത്രം ശത്രുച്ഛേദൈകമന്ത്രം സകലൗപനിഷത് വാക്യ സംഭൂജ മന്ത്രം സംസാരേച്ഛതമന്ത്രം സമുചിതാതമസംഗനിര്യാണമന്ത്രം സർവൈശൈര്യൈകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സംത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകലൗപനിഷത് വാക്യ സംഭൂജ മന്ത്രം
ദൈവമന്ത്രം സകലം സംസാരോച്ഛേദമന്ത്രം സമുചിതം തമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസനഭുജഗ സന്ദഷ്ട സന്ത്രാണ മന്ത്രം ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം ശത്രുച്ഛേദൈക മന്ത്രം സകല ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസനഭുജഗ സന്ദഷ്ട സന്ത്രാണ മന്ത്രം ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈക മന്ത്രം സകലമുപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസനഭുജഗ സന്ദഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണബ്രഹ്മദജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈക മന്ത്രം സകലമുപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഘ നിർയാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസനഭുജഗ സന്ദഷ്ട സംത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹരികൃഷ്ണ പ്രഭുജി. ഹരേ വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുശ്ചേദൈക മന്ത്രം സകലം ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസനഭുജഗ സന്ദഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈക മന്ത്രം സകലം ഉപനിഷത് വാക്യ സംപ്രൂജ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യേക മന്ത്രം വ്യസനഭുജഗ സനഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈക മന്ത്രം സകലം ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യക മന്ത്രം വ്യസന ഭുജഗ സന്ദഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സന്തതം ജന്മ സാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈക മന്ത്രം സകലം ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം
സംസാരോച്ഛേദമന്ത്രം സമുചിതതമ സംഘനിര്യാണമന്ത്രം സർവൈശ്വര്യകമന്ത്രം വ്യസനഭുജഗസന്ദഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ജോലിക്കു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലിക്കോ. ओम नमो भगवते वासुदेवाय। शत्रुचेदैक मंत्रम सकलमुपनिषद्वाक्य संपूज्य मंत्रम संसारोच्छेद मंत्रम समुचित तमसंग निर्याण मंत्रम सर्वैश्वर्यैक मंत्रम व्यसन भुजग संदष्ट संत्राण मंत्रम जिह्वे श्रीकृष्ण मंत्रम जप जप सततम जन्म साफल्य मंत्रम. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകലമുപനിഷത് വാക്യ സമ്പൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത സമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യേക മന്ത്രം വ്യസനഭുജഗ സന്ദഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജശ്രീ മാതാജി ജോലിക്കു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी प्रणाम। പ്രണാം. ओम नमो भगवते वासुदेवाय। शत्रुच्छेदेक मंत्रम सकल उपनिषद वाक्य संपूज्य मंत्रम संसारोच्छेद मंत्रम समुचित तमसंग निर्याण मंत्रम सर्वेश्वरीक मंत्रम व्यसन भुजंग संदष्ट संत्रणाय मंत्रम जीह्व श्रीकृष्ण मंत्रम जप जप सततम जन्म साफल्य मंत्रम. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। शत्रुच्छेदैक मंत्रम सकल उपनिषद वाक्य संपूज्य मंत्रम संसारोच्छेद मंत्रम समुचित तमसंग निर्याण मंत्रम सर्वैश्वर्यैक मंत्रम व्यसन भुजग संदष्ट संद्राण मंत्रम जिह्वे श्रीकृष्ण मंत्रम जप जप सततम जन्म साफल्य मंत्रम. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈക മന്ത്രം സകല ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। शत्रुच्छेदैक मंत्रम सकलम उपनिषद वाक्य संपूज्य मंत्रम संसारोच्छेद मंत्रम समुचित तमसंग निर्याण मंत्रम सर्वैश्वर्यक मंत्रम व्यसन भुजग संदष्ट संत्राण मंत्रम जिह्वे श्रीकृष्ण मंत्रम जप जप सततम जन्म साफल्य मंत्रम. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. താനുപ്രതി മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। शत्रुच्छेदैक मंत्रम सकलम उपनिषद वाक्य संपूज्य मंत्रम संसारोच्छेद मंत्रम समुचित तमसंग निर्याण मंत्रम सर्वैश्वर्यैक मंत्रम व्यसन भुजग संदष्ट संत्राण मंत्रम जिह्वे श्रीकृष्ण मंत्रम जप जप सततम जन्म साफल्य मंत्रम. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈക മന്ത്രം സകലം ഉപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംസാരച്ഛേദ മന്ത്രം സമുചിത തമസംഗം നിർയാണ മന്ത്രം സർവൈശ്വര്യക മന്ത്രം വ്യസനഭുജംഗ സന്ദഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ശോഭാപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുഛേദേകമന്ത്രം സകലം ഉപനിഷത് വാക്യ സംഭോജമന്ത്രം സംസാരോഛേദമന്ത്രം സമുചിതതമസംഗനിര്യാണമന്ത്രം സർവൈശ്വര്യകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അംബികാ വേശവിദേവദാസ് മന്ത്രജി തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകലം ഉപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിത തമസംഘ നിര്യാണമന്ത്രം സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി തെലുഗു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകലം ഉപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിത തമസംഗ നിര്യാണമന്ത്രം സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജ സന്തഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകല ഉപനിഷത് വാക്യ സംഭൂജ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിത തമസംഗ നിര്യാണമന്ത്രം സർവൈശ്വര്യകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകല ഉപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിത തമസംഘ നിര്യാണമന്ത്രം സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകലം ഉപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിത സമസംഗ നിര്യാണമന്ത്രം സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകല ഉപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിത തമസംഗ നിര്യാണമന്ത്രം സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈകമന്ത്രം സകലമുപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിതതമസംഗ നിര്യാണമന്ത്രം സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജഗസ്കൻ സന്തഷ്ട സന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണമന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യമന്ത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശത്രുച്ഛേദൈകമന്ത്രം സകലമുപനിഷത് വാക്യ സംഭൂജ്യ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിത തമസംഘ നിര്യാണമന്ത്രം സർവൈശ്വര്യൈകമന്ത്രം
व्यसनभुजगसन्दष्टसन्त्राणमन्त्रं जिह्वे श्रीकृष्णमन्त्रं जप जप सततं जन्मसाफल्यमन्त्रम् हरे कृष्ण प्रभुजी ശോഭ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ശത്രു ചെയ്തേക മന്ത്രം സകലോപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമചിര തമസംഗ നിര്യാണ മന്ത്രം സർവൈശ്വര്യക മന്ത്രം വ്യസനഭുജക സന്തഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സന്തതം ജന്മസാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദൈക മന്ത്രം സകലം ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഘ നിര്യാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്രുച്ഛേദേകമന്ത്രം സകല ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദമന്ത്രം സമുചിത തമസംഘ നിര്യാണ മന്ത്രം സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മ സാഫല്യ മന്ത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് മുഴുവനായിട്ട് ശ്ലോകം നോക്കാം. പിന്നീട് അവസാനം ഈ ശ്ലോകം നമുക്ക് നോക്കാം. ഓക്കെ. ഇന്നലെ 17 വരെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. 18, 14 വരെ ഉണ്ട് തന്നെ. കുറച്ച് ചെറുതാക്കാം, എന്നാലും മാത്രമേ ഭാവാർത്ഥം വിവർത്തനമൊക്കെ വായിക്കാനായിട്ട് പോകുന്നു. പതിനെട്ടാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ബദ്ധേനാഞ്ജലീനാ നദേന ശിരസാ ഗാത്രേ സരോമോദ്ഗമൈഃ കണ്ഠേന സ്വരഗദ്ഗദേന നയനേനോത്കീർണബാഷ്പാംബുനാ നിത്യം തച്ചരണാരവിന്ദയുഗളധ്യാനാമൃതാസ്വാദിനാ അസ്മാകം സരസീരുഭാഷ സതതം സമ്പദ്യതാം ജീവിതം. അല്ലയോ താമരക്കണ്ണ, അങ്ങയുടെ പാതാരവിന്ദ ധ്യാനമാകുന്ന അമൃത എപ്പോഴും ആസ്വദിച്ചുകൊണ്ട് കൂപ്പുകൈയോടെ അങ്ങയെ ശിരസ് കുനിച്ച് നമസ്കരിച്ചുകൊണ്ട് ആഹ്ലാദത്താൽ രോമാഞ്ചം കൊണ്ട് കണ്ടമിടറിക്കൊണ്ട് നേത്രങ്ങൾ നീരണിഞ്ഞു ഈ വിധം ഞങ്ങളുടെ ജീവിതം നിലനിർത്തേണമേ. പത്തൊമ്പതാമത്തെ ശ്ലോകം. യത്കൃഷ്ണ പ്രണിപാദധൂളീധവളം തദ്വർഷ്മതദ്വൈശിരസ് തേനേത്രാ തമസോഞ്ചിതേൻസുരുചേയാഭ്യാം ഹരിർദൃശ്യതി സാ ബുദ്ധിർവിമലേന്ദുശങ്കധവളായാ മാധവധ്യായിനി സാ ജിഹ്വാമൃതവർഷിണി പ്രതിപദം സ്തൗതി നാരായണം. ഭഗവാൻ കൃഷ്ണനെ നമസ്കരിക്കുമ്പോൾ പറ്റുന്ന ധൂളിയാൽ വെളുത്തിരിക്കുന്ന ശിരസ് ഏതാണോ അതാണ് ഉന്നതമായ ശിരസ്. ഭഗവാൻ ഹരിയുടെ ദർശനത്താൽ അന്ധകാരമാകുന്ന കണ്ണുകൾ ഏതാണോ അവയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള കണ്ണുകൾ.
മാധവനിൽ കേന്ദ്രീകൃതമായ ബുദ്ധി ചന്ദ്രന്റെ വെളുത്ത പ്രകാശം പോലെയോ വെളുത്ത ശങ്കിനെ പോലെയോ കളങ്കമറ്റതാണ്. എപ്പോഴും ഭഗവാൻ നാരായണനെ പ്രകീർത്തിക്കുന്ന നാവ് അമൃത് വർഷിക്കുന്നതാണ്. നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവത്തിൽ പഠിക്കുകയുണ്ടായി 2ാം സ്കന്ധത്തിൽ അല്ലെ, ഭഗവാനെ സ്തുതിക്കാതെ നാവ് എന്താണ്? തവളയുടെ നാവ് പോലെയാണ് അല്ലെ. അത് അപകടത്തെ വിളിച്ചു വരുത്തുന്നു അല്ലെ. തവള വെറുതെ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും, പാമ്പ് അവിടേക്ക് വരികയും അതിനെ പിടിച്ചു മുന്നോട്ട് അല്ലെ. അതുപോലെ ഭഗവാനെ സ്തുതിക്കാത്ത നാവ് തവളയുടെ നാവ് പോലെ പറയും അല്ലെ. ഭഗവാന്റെ സത്കഥകൾ കേൾക്കാത്ത ചെവി പാമ്പിന്റെ മാളം പോലെയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എപ്പോഴും ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുന്ന നാവ് അമൃത് വർഷിക്കുന്നതാണ്. ജിഹ്വേ കീർത്തയ കേശവം മുരരിപും ചേതോ ഭജ ശ്രീധരം. ഈ ഇങ്ങനെയുള്ള ശ്ലോകങ്ങളിലൊക്കെ ധാരാളം ഭഗവാന്റെ നാമങ്ങൾ പറയും അല്ലെ. ഓരോരോ ശ്ലോകങ്ങളിലും അനേകം ഭഗവാന്റെ നാമങ്ങൾ പറയും. ജിഹ്വേ കീർത്തയ കേശവം മുരരിപും ചേതോ ഭജ ശ്രീധരം പാണിദ്വന്ദ് സമർച്ചയാച്യുതകഥാ സ്വതദ്വയത്തം ശൃണു കൃഷ്ണം ലോകയലോചനദ്വയ ഹരിർ ഗച്ഛംഗ്രിയുമാലയം ജിഗ്രഗ്രാണം കുന്ദപാദ തുളസി തന്നമാദോഷജം. ഹേ നാവേ ഭഗവാൻ കേശവനെ സ്തുതിച്ചാലും, ഹേ മനസ്സേ മുരാരിയെ ഭജിച്ചാലും, ഹേ കൈകളെ ലക്ഷ്മിനാഥനെ സേവിച്ചാലും, ഹേ ചെവികളെ അച്യുതന്റെ ഖ്യാതികൾ കേട്ടാലും, ഹേ കണ്ണുകളെ ശ്രീകൃഷ്ണനെ ഉറ്റുനോക്കിയാലും, ഹേ പാദങ്ങളെ ഭഗവാൻ ഹരിയുടെ ക്ഷേത്രങ്ങളിലേക്ക് പോയാലും, ഹേ നാസാദ്വാരങ്ങളെ മുകുന്ദന്റെ പാദങ്ങളിൽ അർപ്പിച്ച് തുളസി ഗ്രാണിച്ചാലും, അലയോ ശിരസെ ഭഗവാൻ അദോഷനെ പ്രണമിച്ചാലും. നമ്മൾ ഭാഗവതത്തിൽ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുമ്പോൾ, അംബരീഷ് മഹാരാജാവിന്റെ ഭക്തി സേവനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇതുപോലുള്ള ഭക്തിത സേവനങ്ങളെ കുറിച്ച് പറയുന്നു അല്ലെ. അതിൽ പറയുന്നു സവൈ മന കൃഷ്ണ പദാരവിന്ദയോർ വാചാം ശിവൈകുണ്ഠ ഗുണാനുവർണ്ണനി കരോ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കദോദി കുന്ദലിംഗാലയ ദർശനേ ദൃശോ തത്കൃത്യഗാത്ര സ്പർശേ സംഗമാ ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യാരസനം ദദത്വിതി പാദോ ഹരേ ക്ഷേത്ര പദാനുസർപ്പണം ശിരോ ഋഷികേശ പദാഭിവന്ദനം കാമം ച ദാസ്യേന ദു കാമകാമിയ യഥോത്തമ ശ്ലോക ജനാശ്രയ. അപ്പൊ അതേ മീനിങ് തന്നെയാണ് ഇവിടെ കുലശേഖര ആൾവാർ പറയുന്നത് അല്ലെ. അവിടെ എന്താണോ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ച് അംബരീഷ് മഹാരാജാവ് അനുഷ്ഠിച്ചതിന് അതിനെക്കുറിച്ച് വിവരിക്കുന്നു അല്ലെ. അച്യുതന്റെ സത്കഥകൾ കേൾക്കുവാനായിട്ട് അല്ലെ ചെവികൾ ഉപയോഗിച്ചു. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. ചെവികൾ അച്യുതന്റെ ഖ്യാതികൾ കേട്ടാലും, കണ്ണുകള് ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ആ രൂപം നോക്കിയാലും, പാദങ്ങൾ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലേക്ക് പോകുവാനായിട്ട് ഉപയോഗിച്ചാലും. അപ്പോ ഓരോരോ ഭക്തി സേവനങ്ങൾ പറയുമ്പോൾ ഭഗവാന്റെ ഓരോ നാമങ്ങൾ പറയുന്നു അല്ലെ. ഭാഗവതത്തിൽ ഇത് നമുക്ക് കാണാം. ഓരോരോ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ പറയുമ്പോൾ ഓരോ നാവുകളുടെ സവൈ മനകൃഷ്ണ പദാരം വാചാംസി വൈകുണ്ഠ ഗുണാനു കരോ ഹരേ മന്ദിരമാസ സുതിം ചകാരാജ് ശുദ്ധ സത്കഥ അച്യുതന്റെ സത്കഥകൾ. അങ്ങനെ ഓരോരോ ഭക്തി സേവനം പറയുമ്പോൾ ഭഗവാന്റെ ഓരോ. അതുപോലെ തന്നെ ഇവിടെ കുലശേഖര ആൾക്കാരും ഭഗവാന്റെ അനേകം നാമങ്ങൾ ഇവിടെ ഓരോരോ ശ്ലോകങ്ങളിലും പറയുന്നു. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. ആത്മാനായ അഭ്യസനാനി അരണ്യരുദിതം വേദപ്രധാന്യഹം മേധശ്ചേദഫലാനി പൂർവവിദയാ സർവം ഹുദം ഭസ്മനി തീർത്ഥാനാമവഗാഹാനാനി ജഗജസ്നാനം വിനായത്പദാ ദ്വന്ദ്വോ ഗുരുഹ സംസ്മൃതിം വിജയതേ ദേവസ നാരായണ. ഭഗവാൻ നാരായണൻ എല്ലാ സ്തുതികളും അദ്ദേഹത്തിന്റെ പദാരബിന്ദങ്ങളെ സ്മരിക്കാതെയുള്ള വേദാധ്യയനം വനരോധനം പോലെയാണ്. വേദോക്ത പദാനുഷ്ഠാനങ്ങളെല്ലാം കേവലം ശരീരഭാരം കുറക്കലത്രേ. ചെയ്യുന്ന ധാർമ്മിക കർമ്മങ്ങളെല്ലാം ചാരത്തിൽ അർപ്പിക്കുന്ന ഹവിസ് പോലെയാണ്. പുണ്യതീർത്ഥങ്ങളുടെ സ്നാനം ഗജസ്നാനത്തെക്കാൾ ഒട്ടും ഭേദമല്ല. ഭഗവാനെ ഓർക്കാതെ ചെയ്യുന്ന എല്ലാ
കാര്യങ്ങളും വെറുതെ പാഴായി പോകുന്നതാണെന്നായിരുന്നു പറഞ്ഞത് അല്ലെ. ശ്രീമദ് ഭാഗവത്തിൽ നമ്മൾ ഇതുപോലെ തന്നെ പറയുകയുണ്ടായി, ഭഗവാനെ ഓർക്കാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ യാതൊരു പ്രയോജനമില്ലാതെയാണെന്നല്ലേ അതിൽ പറഞ്ഞു. ചാരത്തിൽ അർപ്പിക്കുന്ന ഹവസ് പോലെ യാഗാഗ്നി ഉണ്ടാക്കിയിട്ട് അതിലാണ് പല കാര്യങ്ങളും ഭഗവാൻ സമർപ്പിക്കുന്നത് അല്ലെ. ഇത് ചാരത്തില് വെണ്ണീറിന്റെ അകത്ത് ഇതൊക്കെ വാരിയിട്ടിട്ട് യാതൊരു പ്രയോജനമില്ല അല്ലെ. അതുപോലെയാണ് ഭഗവാനെ സ്മരിക്കാതെ ഭഗവാനെ ഓർക്കാതെ ചെയ്യുന്ന വേദാധ്യായനും മറ്റുള്ള എല്ലാ വ്രതങ്ങളും എല്ലാം വെറുതെ പാഴായി പോകുന്നതാണ്. പ്രധാനിഷ്ഠ വേദോക്ത പ്രധാനിഷ്ഠ കേവലം ശരീരഭാരം കുറയ്ക്കുന്നത്. പല ആൾക്കാരും ഡയറ്റിംഗ് ഒക്കെ ആക്കിയിട്ട് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കും. ഭഗവാനെ ഓർക്കാനാണ് ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നത്. ഭഗവാനെ സ്മരിക്കാനും ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭക്തി സേവനങ്ങൾ ഇഷ്ടം. അല്ലെങ്കിൽ എന്താണ്, ഇതെല്ലാം വെറുതെ സമയം പാഴാക്കലാണ്. പുണ്യതീർത്ഥങ്ങളുടെ സ്നാനം കഴിഞ്ഞ് സ്നാനത്തെക്കാൾ ഒട്ടും ഭേദമുണ്ടാകും. പുണ്യതീർത്ഥങ്ങളൊക്കെ പോയിട്ട് ഭഗവാനെ ഓർക്കുകയും ഭഗവാന്റെ സത്യതകൾ കേൾക്കുകയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്, അത് ആന കുളിച്ചതുപോലെയാണ്, ഒട്ടും ഭേദമില്ല. ആന കുളിച്ച ഉടനെ തന്നെ വീണ്ടും മണ്ണുവാരി ശരീരത്തിൽ. എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്യാനായിട്ട് ഭഗവാനെ സമർപ്പിച്ചു. മതന പരിഹരസ്ഥിതി മദീയേ മനസി മുകുന്ദ പദാരവിന്ദദാംനി അരനയന കൃശോഷി സ്മരസിന ചക്ര പരാക്രമം മുരാരേ. മദന അഥവാ കാമദേവ, ഇപ്പോൾ മുകുന്ദ പാദാംബുജങ്ങളുടെ സ്ഥാനമായ എന്റെ മനസ്സിലെ വാസം ഉപേക്ഷിക്കുക. അങ്ങ് പണ്ട് പരമശിവന്റെ തൃക്കണ്ണിലെ രീതിയിൽ ചാമ്പലായി പോയതാണല്ലോ. എന്നിട്ടും മുരാരിയുടെ ചക്രായുധത്തിന്റെ പരാക്രമം നീ മറന്നുപോയോ? കാമദേവനോട് എന്താ പറയുന്നത്? എന്റെ മനസ്സിൽ എപ്പോഴും ഭഗവാനാണ് സ്ഥാനം. അതുകൊണ്ട് നിന്റെ കാമചിന്തകളൊന്നും എന്റെ മനസ്സിൽ വേണ്ട. നിനക്ക് പണ്ട് പരമശിവൻ തൃക്കണ്ണ് തുറന്നിട്ട് നീ ചാമ്പലായി പോയിട്ടുള്ളതാണല്ലോ, അത് നീ മറന്നുപോയോ? അതുപോലെ മുരാരിയുടെ ചക്രായുധത്തിന്റെ പരാക്രമം മറന്നുപോയോ വെച്ചു. നാദേ ദാദരി ഭോഗി ഭോഗശയനേ നാരായണേ മാധവേ ദേവേ ദേവകി നന്ദനേ സുരവരേ ചക്രായുധേ സാഗ്നി ലീലാശേഷ ജഗത് പ്രപഞ്ച ജഡരേ വിശ്വേശ്വര ശ്രീധരേ ഗോവിന്ദേ കരുചിത്ത വൃത്തിമജലാസ്തുകിം വർത്തനേ. നിങ്ങളുടെ യജമാനും പരിപാലകനുമായി പരമപുരുഷനെ കുറിച്ച് മാത്രം ചിന്തിക്കൂ. അവിടുന്ന് നാരായണൻ എന്നും മാധവൻ എന്നും അറിയപ്പെടുന്നു. അവിടുന്ന് അനന്തനിൽ ശയിക്കുന്നു. ചക്രായുധവും ശാർഗം എന്ന വില്ലും ധരിച്ചിരിക്കുന്ന അദ്ദേഹം ദേവകിയുടെ ഓമന മകനും ദേവന്മാരുടെ നായകനുമാണ്. പശുക്കൾക്ക് ആനന്ദം നൽകുന്നവനും ലക്ഷ്മീപതിയുമായ അദ്ദേഹം സ്വലീല എന്നോണം ഉദരത്തിൽ നിന്നും ആവിഷ്കൃതമായ സമസ്ത പ്രപഞ്ചങ്ങളുടെയും നേതാവാണ്. മറ്റെന്തെങ്കിലും ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തു നന്മ? ഭഗവാനെ മാത്രം ചിന്തിക്കുവാനായിട്ട് പറയുന്നു. ഭഗവാന്റെ അനേകം ലീലകൾ അല്ലെ, അതിനെ കുറിച്ചിട്ട് ഓർക്കാനായിട്ട് പറയുന്നു. അല്ലാതെ മറ്റെന്തെങ്കിലും ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ്, എന്ത് നന്മയാണ് ഉണ്ടാവുക എന്ന്. ഭഗവാന്റെ അനേകം ലീലകൾ അല്ലെ, ധാരാളം ലീലകളുണ്ട് ശ്രീമദ് ഭാഗവത്തിലൊക്കെ. ശ്രീമദ് ഭാഗവത്തിലെ ലീലകളൊക്കെ ധാരാളം. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ ശ്രീമദ് ഭാഗവതം പഠിക്കാനായിട്ട് സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ധാരാളം അവരുടെ കൃതികളിലൊക്കെ ഉണ്ട് അല്ലെ. വില്ലുമംഗല ഠാക്കൂർ അദ്ദേഹത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതം, അതില് ഓരോ ശ്ലോകങ്ങളിലും ഭഗവാന്റെ ഓരോ ലീലയെ കുറിച്ച് വിവരിക്കുന്നു. അതുപോലെ ഓരോരോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരും ഭഗവാന്റെ അനേകം ലീലകളെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കേൾക്കുക, നമുക്ക് പഠിക്കുക, പാരായണം ചെയ്യുക. അങ്ങനെ ഭഗവാനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതം പറ്റുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ പാരായണം ചെയ്യും, ഭഗവാന്റെ സത്യതകൾ കേൾക്കുകയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചത് കൊണ്ട് എന്താണ് നമുക്ക് പ്രയോജനം? ഒരു പ്രയോജനം. മാദ്രാശം ക്ഷീണ പുണ്യാൻ ക്ഷണമഭിഭവതു ഭക്തിഹീനാൻ പദാബ്ധേ മാശ്രൗഷം ശ്രാവ്യബദ്ധം തവ ചരിതം അപാസ്യനാത് ആഖ്യാനചതം മാസ്മർഷം മാധവത്വാം അഭിഭുവനപദേ ചേതസാപാനുപാനാൻ മാഭ്രവം തത്സവര്യാ വ്യതികരഹിതോ ജന്മജന്മാന്തരേഭി. അലയോ മാധവ, യാതൊരു പുണ്യക്ഷേത്താലും അങ്ങയുടെ പാദകമലങ്ങളിൽ ഭക്തിയില്ലാത്തവരെ ക്ഷണനേരം പോലും നോക്കാൻ എന്നെ അനുവദിക്കരുതേ. അങ്ങയുടെ ദിവ്യങ്ങളായ ലീലാവർണ്ണനകൾ കേൾക്കുന്നതിൽ നിന്നും വ്യതിചലിച്ച് മറ്റു വിഷയങ്ങളിൽ താല്പര്യമുള്ളവനാകാൻ ദയവായി എന്നെ അനുവദിക്കരുതേ.
ഹേ ഭുവനവതേ, ദയവായി അങ്ങയെക്കുറിച്ച് ചിന്തിക്കാത്തവരെ ശ്രദ്ധിക്കേണ്ടി വരാതിരിക്കുവാൻ എന്നെ അനുവദിച്ചാലും ജന്മങ്ങൾ തോറും താഴ്ന്ന രീതിയിലെങ്കിലും അങ്ങയെ സേവിക്കുവാൻ അനുവദിച്ചാൽ. ശങ്കരാൾവാർ എന്താ പറയുന്നത്? ഭക്തിയില്ലാത്ത ആൾക്കാരെയൊക്കെ, അവിശ്വാസികളെ, അങ്ങനെയുള്ളവരെയൊന്നും ഒരു ക്ഷണം പോലും നോക്കാൻ സാധിക്കരുത് അല്ലെ. അവരിൽ നിന്ന് എന്താണ്? ഭഗവാനെ പറ്റി കുറ്റം പറയും, ഭഗവാനോട് അസൂയുള്ളവർ അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവരുമായിട്ട് എനിക്ക് കാണണ്ട, അവരൊന്നും കാണണ്ട എന്നാണ് പറയുന്നത്. അവരിൽ നിന്നും മറ്റു വിഷയങ്ങളൊന്നും കേൾക്കേണ്ട അല്ലെ. അവരെന്താണ്? ഭഗവാനെ കുറിച്ച് പറയില്ല അല്ലെ. മറ്റു വിഷയങ്ങളാണ്, ഭൗതിക വിഷയങ്ങളൊക്കെ ആണ്. ജന്മങ്ങൾ തോറും താഴ്ന്ന രീതിയിലെങ്കിലും അങ്ങയെ സേവിക്കുവാൻ അനുവദിച്ചാൽ. 25ാമത്തെ ശ്ലോകം. മജ്ജന്മഫലമിദം മധുകൈടഭാരേ മത്പ്രാർത്ഥനീയമതനുഗ്രഹയേഷവ ഭൃത്യഭൃത്യപരിചാരകഭൃത്യഭൃത്യാ ഭൃത്യസ്യ ഭൃത്യൈതി മാ സ്മരലോകനാഥ. ഇതിനെന്താ പറയുന്നത്? അങ്ങയുടെ ദാസന്റെ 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 ദാസനാവാനായിട്ട് പോകുന്നു അല്ലെ. തത്ഭൃത്യഭൃത്യപരിചാരകഭൃത്യഭൃത്യാ ഭൃത്യസ്യ ഭൃത്യൈതി മാ സ്മരലോകനാഥ. ഈ മധുവിന്റെയും കൈടവന്റെയും ശത്രുവായ ഭഗവാനെ, ജഗന്നാഥ, എന്നെ അങ്ങയുടെ ഭൃത്യന്റെ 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 ഭൃത്യനായി കരുതിയാൽ അതാണ് എന്റെ ജന്മസാഫല്യം. എന്റെ പ്രാർത്ഥനയും അങ്ങ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും അതാണ്. കുലശേഖരാൾവാർ നോക്കണം. കുലശേഖരാൾവാർ എന്താ പറയുന്നത്? ഞാൻ അങ്ങയുടെ ഭക്തനാണെന്നല്ല പറയുന്നത്. നമ്മളൊക്കെ പലപ്പോഴും അഹങ്കാരം കൊണ്ട് നമ്മൾ പറയും ഭഗവാന്റെ ഭക്തനാണ്, ഏറ്റവും അടുത്ത ഭക്തനാണെന്ന് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അതാണ് അല്ലെ. ഗോപി ഭർത്തൃപദ കമലയോർ ദാസദാസാനുദാസായ എല്ലാം പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പോ ആ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ദാസന്റെ ദാസന്റെ ദാസനായി അങ്ങനെ ദാസനായി തീരാനാണ് എന്നാണ് പറയുന്നത്. ഭൃത്യഭൃത്യപരിചാരക ഭൃത്യഭൃത്യാ ഭൃത്യസ്യ ഭൃത്യൈതി മാം സ്മര ലോകനാഥ. കുലശേഖരാൾവാർ യഥാർത്ഥത്തില് ഭഗവാന്റെ തന്നെ, ഭഗവാന്റെ ചക്രത്തിന്റെ അവതാരമാണെന്നാണ് പറയുന്നത്. നമുക്കിവിടെ ഗോസ്വാമിമാരൊക്കെ ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ചരിയാണ് അല്ലെ. ഗോലോക വൃന്ദാവനത്തില് ഭഗവാൻ രാധാകൃഷ്ണന്മാരുടെ കൂടെ ലീലകൾ ചെയ്യുന്ന, അവരെ സഹായിക്കുന്ന മഞ്ചരിമാരാണ് ഇവിടെ ഗോസ്വാമിമാരായിട്ടൊക്കെ വന്നിട്ടുള്ളത്. ഷഡ് ഗോസ്വാമിമാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. ആചാര്യന്മാർ, നമ്മുടെ ഒരു പരമ്പരയിലെ ആചാര്യൻ. അതുപോലെ വൈകുണ്ഠത്തിലെ ഭഗവാന്റെ ആയുധങ്ങളൊക്കെ ആൾവാർമാരായിട്ട് അവതരിച്ചു എന്നാണ്. ഭഗവാന്റെ ശംഖ്, ചക്രം, ഗദ, പത്മം, വില്ലി, അങ്ങനെ വൈകുണ്ഠത്തിലുള്ള ഭഗവാന്റെ ഓരോ ആയുധങ്ങളും മറ്റുമൊക്കെ ഇവിടെ അവതരിച്ചു ലീലകൾ ചെയ്യാനായിട്ട്. നമ്മുടെ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തിൽ നമ്മള് അത് ഗൗരഗണദേശ ദീപിക എന്ന ഗ്രന്ഥത്തിലൊക്കെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ കൃഷ്ണലീലയിൽ ആരാണ് എന്ന് ഓരോ വ്യക്തികളെ കുറിച്ച് പറയും. അപ്പൊ അതുപോലെ സ്ത്രീ സമ്പ്രദായത്തിൽ അവർ ലക്ഷ്മി നാരായണന്മാരെയാണ്. അപ്പോ അവരുടെ സമ്പ്രദായത്തിൽ ഭഗവാന്റെ ഓരോ ആയുധങ്ങളും അവരെ ആൾവാർമാരായിട്ട് വന്നിട്ടുണ്ട്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ട്. പ്രത്യേകിച്ചും തമിഴ്നാട്ടിലൊക്കെയാണ് അതിന്റെ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങൾ. ശ്രീരംഗം, മറ്റുള്ള സ്ഥലങ്ങൾ സ്ത്രീ സമ്പ്രദായത്തിൽ പെടും. അപ്പൊ അതില് ഭഗവാന്റെ കയ്യിലുള്ള ചക്രമാണ് ഇവിടെ കുലശേഖരാൾവാറായിട്ട്. എന്നിട്ട് കുലശേഖരാൾവാർ എന്താ പറയുന്നത്? ഭൃത്യ പരിചാരക ഭൃത്യസ്യ ഭൃത്യൈതി മാം സ്മര ലോകനാഥ. അങ്ങയുടെ ഭൃത്യന്റെ ഭൃത്യനായി കരുതിയാൽ അതാണ് എന്റെ ജന്മസാഫല്യം, എന്റെ പ്രാർത്ഥനയും അങ്ങ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അത്രയും താഴ്മയോടെയാണ് പറയുന്നത്. ഞാൻ വെറും ദാസന്റെ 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 ദാസൻ. ഭഗവാൻ പറയുന്നു, എന്റെ നേരിട്ടുള്ള ഭക്തനാണെന്ന് പറയുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടം എന്റെ ഭക്തന്റെ ഭക്തനാണ് എന്ന് പറയുന്നത്. എന്റെ ഭക്തന്റെ സേവകനാണെന്ന് അറിയപ്പെടുന്നതാണ് എനിക്കിഷ്ടം എന്ന് ഭഗവാൻ തന്നെ. ഇവിടെ കുലശേഖരാൾവാർ അത്രയും വിനയത്തോടെ പറയുന്നു, ഞാൻ ഏറ്റവും ചെറിയൊരു സേവകനാണ്. അങ്ങനെ കരുതിയാൽ തന്നെ എന്റെ ജന്മസാഫല്യം, എന്റെ പ്രാർത്ഥനയും അങ്ങ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും അതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, കുലശേഖരാൾവാർ കുലശേഖര പടിയായിട്ട് തിരുപ്പതിയിൽ
നമുക്കൊക്കെ ചവിട്ടി കയറിയിട്ട് ഗോവിന്ദനെ കാണാൻ, ബാലാജി ഭഗവാനെ കാണാൻ, വെങ്കടേശ്വരനെ കാണുവാനായിട്ട് പോകാനായിട്ട് കുലശേഖര ആൾവാർ ഒരു പടിയായിട്ട് അവിടെ മാറിയിരിക്കും. ആ പടി ചവിട്ടിട്ട് കുലശേഖര പടിയെ അത് ചവിട്ടിയിട്ട് പോവാനായിട്ട് അല്ലെ. അത്രയും ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാർക്കും സേവനം ചെയ്യുവാനായിട്ട് അല്ലെ. ഭഗവാന്റെ കയ്യിൽ ചക്രമാണ്. വേണമെങ്കിൽ എനിക്കിതൊന്നും ആവശ്യമില്ല, ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ടതാണ് ഞാൻ. എന്നാൽ ഇവിടെ ഭക്തന്മാർക്ക് വേണ്ടി സേവനം ചെയ്യാനും ഭഗവാന്റെ സേവനം ചെയ്യാനും അത്രയും വിനയത്തോട് പറയുന്നത്. എന്നെ അങ്ങനെ വൃത്യനായി കരുതിയാൽ അത് തന്നെയാണ് എന്റെ ജന്മസാഫല്യം. എന്റെ പ്രാർത്ഥനയും അങ്ങ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. 26ാമത്തെ ശ്ലോകം. തത്വം ബ്രുവാണാനി പരമ്പരസ്ഥാൻ മധുശരന്തീവ മുദാവഹാനി പ്രവർത്തയപ്രാഞ്ജലിരശ്മി ജിഹ്വേ നാമാനി നാരായണ ഗോചരാണി. എന്റെ പ്രിയപ്പെട്ട നാവേ, നാരായണന്റെ നാമങ്ങൾ ജപിക്കുവാനായി ഞാൻ നിന്നോട് തൊഴുകൈയോടെ യാചിക്കുന്നു. പരമനിരപേക്ഷ സത്യത്തെ വിവരിക്കുന്ന ഈ നാമങ്ങൾ തേനിറ്റ് വീഴുന്നത് പോലെ സന്തോഷം നൽകുന്നു. ശിവരാൾ പറയുന്നത് എന്റെ നാവിനോട് ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളാണ്. ശിവരാൾവാറ് നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാവല്ല അല്ലെ. 27ാമത്തെ ശ്ലോകം. നമാമി നാരായണ പാദ പങ്കജം കരോമി നാരായണം പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. നമാമി നാരായണ പാദ പങ്കജം കരോമി നാരായണം പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. ഞാൻ സദാ ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നു, നാരായണനെ പൂജിക്കുന്നു, നാരായണന്റെ ദിവ്യനാമം ജപിക്കുന്നു, നാശരഹിതമായ നാരായണ തത്വത്തെ ഞാൻ സ്മരിക്കുകയും ചെയ്യുന്നു. പറയുന്നത് ഭഗവാനെ നമസ്കരിക്കുന്നു, ഭഗവാനെ പൂജിക്കുന്നു, ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നു, എപ്പോഴും ഭഗവാനെ സ്മരിക്കുകയും ചെയ്യുന്നു അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിൽ അതന്നെ അറിഞ്ഞിട്ടുള്ളത് അല്ലെ. മന്മനാഭവമത്വത്വവും മത്യാചീമ നമസ്കരിക്കുന്നു തന്നെയാണ് കുലശേഖര ആൾവാരുടെ പറയുന്നത്. എപ്പോഴും ഭഗവാനെ ഓർക്കുന്നു, ഭഗവാനെ സ്തുതിക്കുന്നു, ഭഗവാനെ നമസ്കരിക്കുന്നു, ഭഗവാനെ പൂജിക്കുന്നു. 28-29 ശ്ലോകങ്ങള്. ശ്രീനാഥനാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഭക്ത ചക്രപാണി ശ്രീ പത്മനാഭാച്യുത കൈടഭാരേ ശ്രീരാമ പത്മാശ ഹരേ മുരാരി നന്ദവൈകുണ്ഠ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ദാമോദര മാധവേദി വക്തും സമർത്ഥോ അഭിനവക്തി ഗച്ഛേത് അഹോ ജനാനാം സനാഭിമുഖ്യം. ഈ ശ്ലോകത്തിൽ കാണാം ഗോവിന്ദ ദാമോദര മാധവേദി. ചില വിലോകങ്ങൾ ഉണ്ടാക്കൂ. അദ്ദേഹത്തിന്റെ ആ ശ്രീകൃഷ്ണ കർണാമൃതം ഇതിന് മുഴുവനായിട്ടും ഓരോ ശ്ലോകത്തിന്റെയും അവസാനം ഇതാണ് ഗോവിന്ദ ദാമോദര മാധവേദി. അത് തന്നെ ഇവിടെ കുലശേഖര ആൾവാർ പറയുന്നത്. അഗ്രേ ഗുരുണാം അധ പാണ്ഡവാനാം ദുശാസനേനേ ഹൃതവസ്ത്രകേശ കൃഷ്ണാ തദാക്രോശതനന്യനാദ ഗോവിന്ദ ദാമോദര മാധവേദി. അങ്ങനെ ഓരോ ശ്ലോകത്തിന്റെയും അവസാനം ഗോവിന്ദ ദാമോദര മാധവേദി ഭഗവാന്റെ നാമം പറയും. ഇങ്ങനെയുള്ള ആ ഭഗവാൻ സംരക്ഷിക്കട്ടെ. ഇവിടെ ഭഗവാന്റെ അനേകം നാമങ്ങൾ ഇവിടെ പറയും അല്ലെ. വിവർത്തനം നമുക്ക് നോക്കാം. ഹേ ശ്രീനാഥ, ശ്രീനാരായണ, വാസുദേവ, ശ്രീകൃഷ്ണ, ഭക്തപ്രിയ, ചക്രപാണി, പത്മനാഭ, അച്യുത, കൈടഭാരി, രാമ, പത്മാശ, ഹരി, മുരാരി, ഹേ അനന്ത, വൈകുണ്ഠ, മുകുന്ദ, കൃഷ്ണ, ഗോവിന്ദ, ദാമോദര, മാധവ എന്നിങ്ങനെ എല്ലാവർക്കും അങ്ങയെ സംബോധനം ചെയ്യാവുന്നതാണ്. എങ്കിലും അവർ നിശബ്ദരായിരിക്കുന്നു. പ്രകാരം സ്വന്തം നാശത്തിലേക്ക് സ്വയം ചെല്ലുവാൻ ജനങ്ങൾ എത്രത്തോളം ഉത്സുകരാണെന്ന്. അപ്പൊ ഇതുപോലെ വില്ലുമംഗല സ്വാമിയും പറയുന്നു അഹോ ജനാനാം വ്യസനാഭിമുഖ്യം. ഇതിലൊക്കെ ഭഗവാന്റെ നാമം ഉണ്ടായിട്ടും അവരാ നാമങ്ങളൊന്നും ജപിക്കുന്നില്ല. അവര് സ്വന്തം നാശത്തിലേക്ക് പോവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതിനോടൊന്നും താല്പര്യമില്ല എന്ന് മറ്റുള്ള ഗ്രാമ്യ കഥകളൊക്കെ പറയുന്നു. എന്നാൽ ഭഗവാന്റെ നാമം ഒരിക്കൽ പോലും ജപിക്കുന്നില്ല.
30ാമത്തെ ശ്ലോകം. ഭക്താപായ ഭുജങ്കരുടമണി ത്രൈലോക്യരക്ഷാമണിർ വിലോചന ചാതകാംബുദമണി സൗന്ദര്യമുദ്രാമണി യക്കാന്തമണി രുക്മിണി കനകുച്യുതദന്തൈകഭൂഷാമണി ശ്രേയോ ദേവശിഖാമണിർ ദിശതുനോ ഗോപാലചൂടാമണി. ഭക്തന്മാരുടെ ആപത്തകറ്റുന്ന ഗരുഡന്റെ പുറത്ത് സഞ്ചരിക്കുന്ന രത്നമാണ് അദ്ദേഹം. 3 ലോകങ്ങളെയും സംരക്ഷിക്കുന്ന മാന്ത്രിക രത്നമാണ് അദ്ദേഹം. ഗോപികമാരുടെ ചാതക പക്ഷികളെ പോലുള്ള കണ്ണുകളെ ആകർഷിക്കുന്ന രത്നം പോലുള്ള മേഘമാണ് അദ്ദേഹം. ആകർഷകമായ അംഗവിക്ഷേപമുള്ളവരിൽ രത്നമാണ് അദ്ദേഹം. ഏറ്റവും പ്രിയ പത്നിമാരിൽ രത്നമായിട്ടുള്ള രുക്മിണി റാണിയുടെ നിറഞ്ഞ സ്തനദന്തങ്ങളെ അലങ്കരിക്കുന്ന രത്നാഭരണമാണ് അദ്ദേഹം. എല്ലാ ദേവന്മാരുടെയും ശിരോരത്നവും ഗോപാലന്മാരിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനുമായ അദ്ദേഹം നമ്മൾക്ക് പരമമായ അനുഗ്രഹം തന്നിട്ടുണ്ട്. ഇപ്പൊ ഭഗവാനെ വിശേഷിപ്പിക്കുന്നു എന്താണ്? രത്നമായിട്ട് പറയും അല്ലെ? ഭഗവാനെ കുറിച്ചിട്ട് അത്രയും അമൂല്യമായിട്ടുള്ള രത്നമായിട്ടാണ് പറയുന്നത്. ഭക്തന്മാരുടെ ആപത്തകറ്റുന്ന ഗരുഡന്റെ പുറത്ത് സഞ്ചരിക്കുന്ന രത്നമാണ്. 3 ലോകങ്ങളെയും സംരക്ഷിക്കുന്ന മാന്ത്രിക രത്നമാണ്. അപ്പൊ ഇവിടെ അങ്ങനെയുള്ള ഭഗവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നരുളട്ടെ. ഈ 3 ശ്ലോകങ്ങൾ 30-ല് രത്നത്തെ കുറിച്ച് പറയുന്നു. 31-ല് നമ്മൾ നേരത്തെ ചൊല്ലിയിട്ടുള്ള ശ്ലോകം മന്ത്രം അല്ലെ, മന്ത്രത്തെ കുറിച്ച് പറയുന്നു. പിന്നീട് 32ാമത്തെ ശ്ലോകത്തില് ഔഷധം, മരുന്നിനെ കുറിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ രത്നമാണെന്ന് പറയുന്നു. 31ാമത്തെ ശ്ലോകം നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ളത് ശത്രുച്ഛേദൈക മന്ത്രം സകല ഉപനിഷത് വാക്യ സംപൂജ്യ മന്ത്രം സംസാരോച്ഛേദ മന്ത്രം സമുചിത തമസംഗ നിർയാണ മന്ത്രം സർവൈശ്വര്യൈക മന്ത്രം വ്യസനഭുജഗ സന്തഷ്ട സന്ത്രാണ മന്ത്രം ജിഹ്വേ ശ്രീകൃഷ്ണ മന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യ മന്ത്രം. നാവേ ദയവായി ശ്രീകൃഷ്ണന്റെ മന്ത്രങ്ങൾ ജപിച്ചാലും ഇത് മാത്രമാണ് ശത്രുക്കളെ നശിപ്പിക്കുന്നത്. ഉപനിഷത്തിലെ ഓരോ പദങ്ങളും ഈ മന്ത്രത്തെ പ്രകീർത്തിക്കുന്നു. ഈ മന്ത്രം സംസാര ചക്രത്തെ ഉന്മൂലനം ചെയ്യുന്നു. എല്ലാ അജ്ഞാന അന്ധകാരത്തെയും നിർമാർജനം ചെയ്യുന്നു. അളവറ്റ ഐശ്വര്യങ്ങൾ സിദ്ധിക്കുന്നതിനുള്ള മന്ത്രമാണത്. ഇത് ലൗകിക ദുരിതങ്ങളാകുന്ന സർപ്പദംശനമേറ്റവരെ സുഖപ്പെടുത്തുന്നു. ഈ മന്ത്രം ലോകത്തിലെ ജന്മസാഫല്യം നൽകുന്നു. നമുക്ക് നാളെ ഡീറ്റെയിൽ ആയിട്ട് ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം നോക്കാം. 32ാമത്തെ ശ്ലോകം ഇവിടെ ഔഷധത്തെ കുറിച്ചിട്ട് പറയും. വ്യാമോഹ പ്രശമൌഷധം മുനിമനോവൃത്തി പ്രവൃത്യൗഷധം ദൈത്രേന്ദ്രാർത്തികരൗഷധം ത്രിഭുവനെ സഞ്ജീവനൗഷധം ഭക്താന്ത്യാഹിതൗഷധം ഭവഭയ പ്രധ്വംസനൈകൗഷധം ശ്രേയപ്രാപ്തികരൗഷധം വിഭവന ശ്രീകൃഷ്ണ ദിവ്യൗഷധം വ്യാമോഹ പ്രശമൌഷധം മുനിമനോവൃത്തി പ്രവൃത്തൗഷധം ദൈത്യേന്ദ്രാർത്തികരൗഷധം ത്രിഭുവനെ സഞ്ജീവനൗഷധം ഭക്താത്യന്തഹിതൗഷധം ഭവഭയ പ്രധ്വംസനൗഷധം ശ്രേയപ്രാപ്തികരൗഷധം പിബമന കൃഷ്ണ ദിവ്യൗഷധം. അല്ലയോ മനസ്സേ, ദയവായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ബഹുമാനങ്ങളാവുന്ന ദിവ്യ ഔഷധം പാനം ചെയ്താലും ഇത് വ്യാമോഹം അകറ്റാനുള്ളതും മുനിമാർക്ക് തങ്ങളുടെ മനസ്സിനെ ധ്യാനത്തിൽ ഏർപ്പെടുത്തുന്നതിനും ശക്തരായ അസുരന്മാരെ തകർക്കുന്നതിനും ഉത്തമമായ ഔഷധമാണ്. ത്രിലോകങ്ങൾക്കും ജീവൻ നൽകുന്ന ദിവ്യ ഔഷധം. ഭക്തന്മാർക്ക് അതിരറ്റ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതും ഭൗതികാസ്ത്രത്തെ നശിപ്പിക്കുന്നതും ഒരുവനെ പരമനന്മയിലേക്ക് നയിക്കുന്നതിനുമുള്ള ഏക ഔഷധമാണ് പറഞ്ഞത്. ശ്രീകൃഷ്ണ ദിവ്യ ഔഷധം അല്ലെ, ഭഗവാന്റെ ദിവ്യനാമത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞു. ഈ മന്ത്രം അല്ലെ, ഇതെല്ലാം നൽകുന്നതാണ് മന്ത്രം. ഇവിടെ പറഞ്ഞു ഈ ഔഷധം എല്ലാ അസുഖങ്ങൾക്കുമുള്ള മരുന്നാണ് എന്ന് പറഞ്ഞു. എല്ലാറ്റിനുമുള്ളത് അല്ലെ. ചില പ്രഭുപാദരൊക്കെ അവസാന സമയത്ത് നമ്മൾ ആ ലീലാമൃതം വായിക്കുമ്പോൾ അല്ലെ, ചില പ്രഭുപാദരെ ഭഗവാന്റെ കീർത്തനം ചെയ്യാൻ, നാമം ജപിക്കുവാനാണ് അവരോടൊക്കെ പറഞ്ഞത്. ഡോക്ടറെ വിളിക്കാനൊക്കെ പറയുമ്പോൾ നിങ്ങള് ഭഗവാന്റെ നാമം ജപിക്കൂ, കീർത്തനം ചെയ്യാൻ. നമ്മുടെ ഗുരുമഹാരാജ് ശ്രീല ജയപ്രകാശ് സ്വാമി ഗുരുമഹാരാജ് കുറെ വർഷങ്ങൾക്ക് മുന്നേ വിദേശത്ത് പ്രീച്ച് ചെയ്യുന്ന ഒരു അവസരത്തില് ഒരു വലിയ സദസ്സിൽ ഒരാള് പെട്ടെന്ന് അടുത്തേക്ക് വരികയും കത്തി എടുത്തിട്ട് കഴുത്തിൽ കുത്തി താഴ്ത്തുകയും ചെയ്തു. ഉടനെ
അവർക്ക് കൂടെയുള്ളവർക്കൊന്നും എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടായില്ല. അയാളെ പിടിച്ചു മാറ്റി, ആക്രമിയൊക്കെ പിടിച്ചു മാറ്റി. ഗുരുമഹാരാജ് ഉടനെ ജപമാല എടുത്തിട്ട് ഉടനെ ജപിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ എന്താ പറയാ, ഇതാണ് എല്ലാറ്റിനും ഔഷധം, ദിവ്യ ഔഷധം എന്ന് ശ്രീല പ്രഭുപാദര് നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ് അല്ലെ. ശ്രീല പ്രഭുപാദരെ കാണിക്കാൻ എന്താ പറയുക, ഡോക്ടർമാരെയൊക്കെ വിളിക്കാൻ ശിഷ്യന്മാർ തിരക്കാക്കുമ്പോൾ നിങ്ങൾ കീർത്തനം ചെയ്യൂ, നിങ്ങള് അതാണ് വേണ്ടത്, ഭഗവാന്റെ നാമോച്ചത്തിൽ കീർത്തനം ചെയ്യുക. ഇതാണ് എല്ലാ രോഗത്തിനുമുള്ള ഔഷധം, ദിവ്യ ഔഷധമാണ്. വ്യാമോഹമകറ്റുന്നതാണ്, മുനിമാർക്ക് ധ്യാനത്തിൽ ഏർപ്പെടാനുള്ളതാണ്, അസുരന്മാരെ ഇല്ലാതാക്കുന്നതാണ്, ലോകങ്ങൾക്കും ജീവൻ നൽകുന്നതാണ്, ഭക്തന്മാർക്ക് അതിരറ്റ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതാണ്, ഭൗതിക അസ്തിത്വത്തെ, ഭൗതിക ബന്ധനങ്ങളെ ഇല്ലാതാക്കുന്നതാണ്, അല്ലെ. ഒരുവനെ പരമനന്മയിലേക്ക് നയിക്കുന്ന ഏക ഔഷധമാണ്. 33ാമത്തെ ശ്ലോകം ശ്രീല പ്രഭുപാദർക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ശ്ലോകമാണ്, പലപ്പോഴും ചൊല്ലുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കി. കൃഷ്ണത്വദീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദു മാനസരാജഹംസ പ്രാണപ്രയാണ സമയേ കപവാദ പിത്തേ കണ്ടാവരോധന വിദു സ്മരണം കുതസ്തേ. ഈ കൃഷ്ണ, എന്റെ മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാതാരബിന്ദങ്ങളിൽ പ്രവേശിക്കട്ടെ. മരണവേളയിൽ കണ്ടം വാദ പിത്ത കപാദികളാൽ തടസ്സപ്പെടുമ്പോൾ എങ്ങനെ അങ്ങയുടെ സ്മരണ സാധ്യമാകും എന്ന് പറയുന്നത് കൃഷകരാൾവാർ പറയുന്നു. ഇപ്പോൾ തന്നെ, ഈ നല്ല സമയത്ത് തന്നെ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരട്ടെ എന്നാണ് പറയുന്നത്. എന്റെ മനസ്സാകുന്ന രാജഹംസം അങ്ങയെ ശരണം പ്രാപിക്കട്ടെ, അങ്ങയുടെ പാതാരബന്ധങ്ങളിൽ പ്രവേശിക്കട്ടെ. അവസാന സമയങ്ങളിൽ എന്താണ്, കഴുത്തിലെ വാദ പിത്ത കഫം ഇതൊക്കെ ആയിട്ട് അങ്ങയെ ഓർക്കാനായിട്ട് സാധിക്കില്ല എന്ന്, ശരിക്ക് ശബ്ദിക്കാൻ പോലും സാധിക്കില്ല അല്ലെ. എന്നാൽ ഭക്തന്മാര് പലപ്പോഴും അവർ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് അല്ലെ, ശ്രീല പ്രഭുപാദർക്കുള്ള ശുദ്ധ ഭക്തന്മാരൊക്കെ എന്താണ്, ശ്രീമദ് ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടാണ് ശരീരം ഉപേക്ഷിച്ചത്. ധാരാളം വൈഷ്ണവർ, ഉയർന്ന വൈഷ്ണവരൊക്കെ ശ്രീല ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ്, ശ്രീ ചൈതന്യ മഹാപ്രഭു, ജഗന്നാഥ ഭഗവാന്റെ ആ ലീലകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ശരീരം. അങ്ങനെ ധാരാളം ഭക്തന്മാർ ഇപ്പോഴും വൃന്ദാവനത്തിലൊക്കെ അവിടെ ഭക്തി വേദാന്ത ഹോസ്പീസ് ഉണ്ട്. ഭക്തന്മാരൊക്കെ അവസാന സമയങ്ങളിൽ അവിടെ കഴിയാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ദിവ്യ ഔഷധമാണ് അവർക്കൊക്കെ നൽകുന്നത്. അവരെ അവസാന സമയമാകുമ്പോഴേ അവർക്ക് ചിലപ്പോ ആൾക്കാർ പരിചരിക്കാനൊന്നും ആളില്ലാതാക്കുമ്പോൾ അവിടെ ഗോശാലയുടെ കുറച്ചുകൂടി മുന്നോട്ട് പരിക്രമ വഴിയിലായിട്ട് ഭക്തി വേദാന്ത ഹോസ്പീസ്, അവിടെ അവരവിടെ വരികയും അവിടുന്ന് ഭക്തന്മാരൊക്കെ അവിടെ അവർക്ക് എല്ലാ ശുശ്രൂഷകളും ചെയ്യും. അതിന്റെ കൂടെ ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുകയും ചെയ്യും. അവസാന നിമിഷം പല ആൾക്കാരും ശരീരം ഉപേക്ഷിക്കുന്നത് ഭഗവാന്റെ കീർത്തനം കേട്ടുകൊണ്ടാണ് ശരീരം ഉപേക്ഷിക്കുന്നത്. ദിവ്യ ഔഷധം, ആ ദിവ്യ ഔഷധമാണ് ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ദിവ്യ ഔഷധം. ഇവിടെ പ്രഭുപാദര് പലപ്പോഴും ഈ ശ്ലോകം ചൊല്ലുകയും കുലശേഖരാൾവാരെ കുറിച്ച് ഓർക്കുകയും പറയും. പ്രഭുപാദരും പറയും, എന്താണ്, അവസാന നിമിഷം വാദപിത്ത കപാദികൾ തടസ്സപ്പെടുമ്പോൾ എങ്ങനെയെ അങ്ങയെ സ്മരിക്കാനാകുന്ന. പ്രഭുപാദര് അവസാന നിമിഷവും ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടാണ് ശരീരം ഉപേക്ഷിച്ചത്. നമ്മള് നേരത്തെ ലീലാമൃതത്തിൽ അത് വായിക്കുകയുണ്ടായില്ലേ. ഓക്കെ, അവസാനത്തെ ശ്ലോകം നമുക്ക് നോക്കാം. 14ാമത്തെ ശ്ലോകം, ബാക്കി ഭാഗങ്ങൾ നാളെ നോക്കാം. ചേതചിന്തയ കീർത്തയസ്വരസനേന പ്രീഭവസ്ത്വം ശിരോ അസ്താവാഞ്ജലി സമ്പുടം രചയതം മന്ദസ്സുദീർഘം ബഭൂ ആത്മൻ സംശ്രയ പുണ്ഡരീകനയനം നാഗാചലേന്ദ്രസ്ഥിതം ധന്യം പുണ്യതമം തദ്ദേവ പരമേ ദൈവം ഹി സത്സിദ്ധയേ. അല്ലയോ മനസ്സെ, പർവ്വതം പോലുള്ള ശേഷനാഗത്തിന് മീതെ ശയിക്കുന്ന താമരക്കണ്ണുകളോട് കൂടിയ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചാലും, ഹേ നാവേ അദ്ദേഹത്തെ പ്രകീർത്തിച്ചാലും, ഹേ ശിരസെ അദ്ദേഹത്തെ നമിച്ചാലും, ഹേ കൈകളെ അദ്ദേഹത്തെ കൂപ്പിയാലും, ഹേ ശരീരമേ അദ്ദേഹത്തെ നീണ്ടു നിവർന്ന് നമസ്കരിച്ചാലും, ഹേ ഹൃദയമേ അദ്ദേഹത്തെ പൂർണ്ണ ശരണാഗതി പ്രാപിച്ചാലും, അദ്ദേഹം പരമമായ ആരാധ്യ പുരുഷൻ, അദ്ദേഹം മാത്രമാണ് പരമ മംഗളദായകമായിട്ടുള്ളതും പരിപൂർണമായി ശുദ്ധീകരിക്കുക. ശേഖരാൾവാർ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് പറയും അല്ലെ. മനസ്സ് ഭഗവാനെ കുറിച്ചിട്ട് ഓർക്കാനായിട്ട് പറയും. ശേഷനാഗത്തിന്റെ മീതെ ശയിക്കുന്ന താമരക്കണ്ണുകളോടുകൂടി ഭഗവാനെ ചിന്തിച്ചാൽ, നാവ് ഭഗവാനെ പ്രകീർത്തിക്കുവാൻ, ശിരസ് ഭഗവാനെ നമസ്കരിക്കുവാനായിട്ട്, കൈകള് ഭഗവാനെ കൂപ്പുവാനായിട്ട്.
ശരീരം ഭഗവാനെ നീണ്ടു തീവർന്ന് നമസ്കരിക്കാതെ ദണ്ഡവത് നമസ്കാരം ചെയ്യാം. ഹേ ഹൃദയമേ ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിച്ചാലും അദ്ദേഹമാണ് പരമമായ ആരാധ്യപുരുഷൻ. അദ്ദേഹം മാത്രമാണ് പരമമംഗളകരമായിട്ട് പരിപൂർണമായി ശുദ്ധീകരിക്കുവാൻ കഴിയുള്ളൂ. മുകുന്ദമാലാ സ്തോത്രം की जय कुलशेखर जय. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, മുദ്രാഷ്ടകം ചൊല്ലിയിട്ട് നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. പ്രഭുപാദ് ജയ് ഗുരുമരാജ്. കാർത്തിക മാസം തീരാറായത് കൊണ്ടാണ് 2 പ്രാവശ്യമായിട്ട് രാമരാഷ്ട്രം വെച്ചിട്ടുള്ളത്. കുറെ പേര് സ്ഥിരം ശ്ലോകമൊക്കെ ചൊല്ലുന്നവരൊക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, ഗീത ടീം ഓക്കെ, ഗീത ടീം മാതാജി ചൊല്ലിക്കൊണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊണ്ടു കാണാനല്ലേ? കാണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ ഭ്രജമാനം യശോദാഭിയോ ലോകലാധാവമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാതംഗനേത്രം മുഹുശ്വാസകം ഭാതൃരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം ഇതി ദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമജ്ജന്തം ആഖ്യാപയന്തം തദീയേഷിദജ്ഞേഷു ഭക്തൈർജിതത്വം പുനഃ പ്രേമതസ്തം ശതാവൃത്തി വന്ദേ വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരേശാദപീഹ ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാ വിരാസ്താം കിമന്യേ ഇദം തേ മുഖാംബോജം അത്യന്തനീലൈർ വൃതം കുണ്ഡലേ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുശ്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാ വിരാസ്താം അലം ലക്ഷലാഭൈ നമോ ദേവ ദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം ബതാനു ഗൃഹാണേശ മാമജ്ഞം ഏദ്യക്ഷീദൃശ്യഃ കുബേരാത്മജൗ ബദ്ധമൂർത്യൈവ യദ്വത് त्वया मोजितौ भक्तिभाजौ कृतौ च तथा प्रेम भक्तिं स्वकामे प्रयच्छ न मोक्षे ग्रहो मेऽस्ति दामोदरेह नमस्ते स्तु धाम्ने स्फुरद्दीप्तिधाम्ने त्वदीयोदरायाथ विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं श्री दामोदराष्टकम की जय. श्री दामोदर भगवान की जय. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण प्रभु जी. थैंक यू प्रभु जी. हरे कृष्ण हरे कृष्ण.
വൃന്ദാദേവി അഷ്ടകം. ജയ് ഗംഗേയ ചാപേയ തദിതേത്വിരിന്ദി രോചി പ്രവാഹസ്നബിതാത്മവൃന്ദേ ബന്ധൂകബന്ധൂ ദിവ്യവാസോ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ബിംബാദരോദീതരമന്ദാസ്യ നാസാഗ്രമുക്താദിദീപിതാസേ വിചിത്രരത്നാംബരണശ്രിയാദേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം സമസ്തവൈകുണ്ഠശിരോമനുശ്രീ കൃഷ്ണസ്യ വൃന്ദാവനധന്യധാമ്നി ദത്താധികാരേ ഋഷഭാനുപുത്ര്യാ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം തദാജ്ഞയാ പല്ലവപുഷ്പഭൃംഗ മൃഗാദിഭിർമാധവകേളികുഞ്ച മാധ്വാദിഭിർബാധിവിഭൂഷ്യമാന വൃന്ദേ നമസ്തേ ചരണാരവിന്ദം തദീയദൂതേന നികുഞ്ചയൂനോർ അത്യുത്കയോ കേളിവിലാസസീതി തസ്സൗപഗംഗേന നിരുചേത്യതാം തത് വൃന്ദേ നമസ്തേ ചരണാരവിന്ദം രാസാഭിലാഷോ വസതിം ച വൃന്ദാവനേ ത്വദീശാംഘ്രിസരോജ സേവ ലഭ്യാം ച പുംസാം കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ത്വം കീർത്യസേ സത്വതന്ത്രവിദ്ഭിർ ലീലാവിധാന കില കൃഷ്ണശക്തി താവൈവ മൂർത്തിസ്തുളസീന്ദ്രലോകേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ഭക്ത്യാ വിഹീനാപരാധലക്ഷ്യ ക്ഷിപ്താ ച കാമാദിതരംഗമധ്യേ കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വൃന്ദാഷ്ടഗമ്യ ശൃണുവേത് പഠിത്വാ വൃന്ദാവനാദീശ പദാബ്ജ ഭൃംഗ സപ്രാപ്യ വൃന്ദാവന നിത്യവാസം തത്പ്രേമ സേവാം ലഭതേ കൃതാർത്ഥ. वृंदादेवी अष्टकम की जय, वृंदादेवी की जय, तुलसी महारानी की जय, श्रील प्रभुपाद की जय, धर्मराज की जय, हरे कृष्ण. സംശയങ്ങളുണ്ടെങ്കിൽ ഉയർത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഇപ്പൊ 2-ാം തീയതിയാണ് ഏകാദശി. എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. കാർത്തിക മാസത്തിലെ ഏകാദശിയാണ്. ഉത്ഥാന ഏകാദശി കേട്ടോ. 2-ാം തീയതി ഞായറാഴ്ചയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ഒന്നുമില്ലെങ്കിൽ ക്ലാസ്സിൽ ചുരുക്കാം. പഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനഭ്യ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്.